ഹലോ, വെൽക്കം ബാക്ക് ടു അസ്മിസ് യമ്മി ടെയിൽസ്. അപ്പോൾ ഈ വീഡിയോയിൽ ഇന്ന് നമ്മൾ ചെയ്യുന്നത് X65 ആണ്. ഒരു സ്റ്റാർട്ടറായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയ ഫുഡാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു 4 മുട്ട പുഴുങ്ങാൻ വയ്ക്കുകയാണ്. അത് പുഴുങ്ങിയെടുത്ത ശേഷം അതിലെ ഒരു യെല്ലോ പോർഷൻ നമ്മൾ റിമൂവ് ചെയ്ത് കളയുക. ഇതിലേക്ക് എഗ് വൈറ്റ് മാത്രം എടുത്താൽ മതി. അത് കഴിഞ്ഞിട്ട് ഇത് ചെറിയ ചെറിയ പീസായിട്ടെടുത്ത് മുറിച്ച് മാറ്റി വയ്ക്കുക. മാക്സിമം ചെറിയ പീസാക്കുക. ഇവിടെ ഞാനൊരു ബൗളിലേക്ക് അത് മൊത്തം മാറ്റുകയാണ്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു 3 ടേബിൾ സ്പൂൺ കടലമാവാണ്. അതിൻ്റെ കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ മൈദാമാവും, പിന്നെ 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും. പൊടികൾ 3 ചേർത്ത ശേഷം പിന്നെ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടുക, പിന്നെ 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി, പിന്നെ 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1/2 ടേബിൾ സ്പൂൺ ഗരം മസാല, പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു 1/2 നാരങ്ങ പിഴിഞ്ഞു കൊടുക്കുക. ഇനി അതിലേക്ക് 1 മുട്ട പൊട്ടിച്ച് ഒഴിക്കുക. അതിനുശേഷം അത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക പൊടികളെല്ലാം. ഇനി അതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ പച്ചമുളകും, 1/2 ടേബിൾ സ്പൂൺ ചെറുതായിട്ട് നുറുക്കിയെടുത്ത കറിവേപ്പില, ഇത് രണ്ടും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഒരുപാട് വെള്ളം പോലെ ആവരുത്, അങ്ങനെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് കുറച്ച് കടലമാവോ കോൺഫ്ലവറോ ചേർത്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ കുക്ക് ചെയ്യുന്ന ഏത് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യുക. അത് ഒഴിച്ചാൽ നല്ലപോലെ ചൂടാവണം. അതിനുശേഷം ഇത് ഓരോ ബോൾസായിട്ട് ഉരുട്ടിയെടുക്കണം. നമ്മുടെ ഒരു സൈസിൽ, ഒരു മീഡിയം അല്ലെങ്കിൽ ഒരു ചെറിയ സൈസിൽ അത് നല്ലപോലെ ഉരുട്ടിയെടുക്കുക. ഒരുപാട് വലുതാക്കരുത്, ഒരു മീഡിയം സൈസ് ആണെങ്കിലും കുഴപ്പമില്ല. എണ്ണ നല്ലപോലെ തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഫ്ലെയിം ലോ ആക്കി വെക്കണം. ലോ ഫ്ലെയിമിൽ കിടന്നിട്ട് വേണം അത് നല്ലപോലെ ഫ്രൈ ആയി വരാൻ. ഫ്ലെയിം കൂട്ടിയിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലൊന്നും ശരിക്കും അങ്ങ് ഫ്രൈ ആവില്ല. അപ്പോൾ മാക്സിമം ലോ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഞാനിവിടെ ചെറിയൊരു ഇരുമ്പിൻ്റെ തവയ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് ഓയിൽ നമുക്ക് ആവശ്യം വരില്ല. അതിൽ മാക്സിമം മുങ്ങിക്കിടക്കുന്ന ഒരു ഓയിൽ മതി. പാനൊക്കെ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഓയിൽ ഒരുപാട് ഒഴിച്ചു കൊടുക്കേണ്ടി വരും. ഇനി ഞാനിവിടെ ഒരു പാൻ വെച്ച് അത് ചൂടായ ശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തെടുത്ത ഓയിലില്ലേ, അത് തന്നെ ഒഴിച്ചിട്ട് അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചോപ്പ് ചെയ്തതും, ഒരു ടേബിൾ സ്പൂൺ ഗ്രീൻ ചില്ലിയും, പിന്നെ കുറച്ച് കറിവേപ്പിലയും ഇട്ടിട്ട് ഒന്ന് ബ്രൗൺ കളർ, ചെറിയ ബ്രൗൺ കളർ ആവുന്ന ഒരു ഒന്ന് ഇളക്കിയെടുക്കുക. അത്യാവശ്യം ബ്രൗൺ കളർ ആയിക്കഴിഞ്ഞാൽ അതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ ടൊമാറ്റോ ചില്ലി സോസ് ഒഴിക്കുക. അതൊന്ന് മിക്സ് ചെയ്ത ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ബോൾസ് ഇതിലേക്ക് ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ X65 ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഞാനിവിടെ ഒരു മീഡിയം സൈസിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ചെറിയ സൈസാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. അപ്പോൾ ഇതെല്ലാവരും ചെയ്ത് നോക്കി, ഇഷ്ടമായ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. താങ്ക് യു.